അതായത് ശ്വാസം ഉള്ളിലേക്ക് വലിച്ചുകൊണ്ട് കൈകൾ ഉയർത്തുക, ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് പാദങ്ങളെ സ്പർശിക്കുക. അതാണ് ഹസ്തപാദാസന. അത് നമ്മൾ ഇംഗ്ലീഷിലൊക്കെ വായിക്കുമ്പോൾ ഹസ്തപടാസന എന്നൊക്കെ വായിക്കും. അതിൽ HASTHI എന്ത് കാണും, പിന്നെ PADA ആസന, ഇതെന്തുട്ട ആസനമാണ് എന്ന് നമ്മൾ വിചാരിക്കും. കളികളായ നമുക്ക് സംസ്കൃത ഭാഷ വശമുള്ളതുകൊണ്ട് നമുക്ക് മനസ്സിലാകും. ഹസ്തപാദാസന അതായത് അത് കയ്യും പാദവുമായിട്ട് എന്തോ ബന്ധമുണ്ടെന്ന്. അതിൻ്റെ രീതി, ചെയ്യേണ്ട രീതി എങ്ങനെയാണ്? ശ്വാസം മേപ്പോട്ടെടുക്കുമ്പോൾ കയ്യിൽ ഉയർത്തുക, ശ്വാസം വിട്ടുകൊണ്ട് പതുക്കെ വിട്ടുകൊണ്ട് നമ്മുടെ പാദത്തുമ്മ തൊടുക. ഒന്നുകൂടെ കാണിച്ചു തരാം. ഇൻഹെയിൽ ആൻഡ് എക്സെയിൽ. ഒരു ശ്വാസം മുഴുവൻ എടുത്തിരിക്കണം. ഇനി പതുക്കെ വിട്ടുകൊണ്ട് നമ്മൾ പാദത്തുമ്മ തൊടുന്നു. ആ ഒരു പോസ്റ്റർ ഒന്നുകൂടെ കാണിച്ചു തരാം. ഇങ്ങനെ ചെയ്താൽ ഈ 6 പാക്കും 10 പാക്കൊക്കെ വരുന്നവരാണ് കേട്ടോ. മസിൽ വയറിൻ്റെ മസിൽ ഇങ്ങനെ രസമായിട്ട് നമ്മൾ കണ്ടില്ല, നല്ല ബോഡി മസിൽ മാനായിട്ട്. അപ്പോൾ ഇപ്പോൾ ഞാനിപ്പോൾ ചെയ്തില്ലേ, അപ്പോൾ എന്താ പറയുക, വയറൊക്കെ കുറഞ്ഞിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ നമുക്കിനി കാര്യത്തിലേക്ക് കിടക്കാം. ഞാനിത് ഇവിടെ നിന്ന് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഇതാ, ഇത് മുളക് ചെടിയാണല്ലേ, കാന്താരി മുളക്. അപ്പം ഇത് നോക്കിയാൽ അറിയാം, ഇതിപ്പോൾ കായായി തുടങ്ങി. അത് വെള്ളക്കാന്തിരയാണ്, വെള്ളയല്ല പച്ചയല്ലാത്തൊരു കാന്തിര ഉണ്ടോ. ഇളം വെള്ളമെന്നോ ഇളം പച്ച എന്നൊക്കെ നമുക്ക് പറയാം. അതിപ്പോൾ ഈ ഇടയ്ക്ക് പൂട്ടു, എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇനി അതിൻ്റെ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതാ, അതിനു വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ കാണിച്ചത്. വേണ്ടില്ലേ, ഏറ്റവും വലിയ കൊമ്പിന് ഇത്ര ഹൈറ്റ് ഉണ്ട്. ഇനി അപ്പുറത്തുള്ളതിനുണ്ട്, അത് ഇപ്പോൾ നേരത്തെ പൂത്താണ്. അപ്പോൾ ഈ 2 ചെടികൾക്കും ഞാൻ കൊടുക്കുന്ന വളം എന്താണെന്ന് ഇപ്പോൾ പറയാം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നേരത്തെ ഞാൻ ഒരു യോഗ കാണിച്ചു അല്ലേ. ഞാൻ യോഗ ചെയ്യാറുണ്ടോ എന്ന് ചോദിച്ചാൽ പണ്ട് ചെയ്തിരുന്നു കേട്ടോ. ഇപ്പോൾ ജലയോഗയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ മുളക് കൃഷിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ കൂടി പറയാം. അത് എൻ്റെ അനുഭവം കൂടിയാണ് കേട്ടോ. ഇപ്പം എൻ്റെ മുന്നിൽ ഈ മേശപ്പുറത്ത് ഒരു മുളക് ചെടി ഉണ്ട്, കണ്ടില്ലേ. ഏതാണ്ട് 2 അടി പൊക്കമൊക്കെ ഉള്ളൂ, പക്ഷേ വലിയ മുളക് ഉണ്ടായിരിക്കുന്നു, കണ്ടില്ലേ. ഇതാ ഇത് മെക്കുണ്ട് മുളക്. വിത്ത് മേടിച്ചപ്പോൾ ഒരുമിച്ച് മേടിച്ചാണ്, പക്ഷെ അതിൽ നിന്ന് ഇതുപോലെ ചെറിയ ഇലയായിട്ട് മുളക് വന്നു, കണ്ടില്ലേ. ഇത്ര ഉള്ള ഇല. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഇല കുരുടിപ്പാന്ന് വിചാരിച്ചത്, പക്ഷേ ഇല കുരുടിപ്പല്ല. അത് പൂത്ത് ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ അറിഞ്ഞത് അത് വലിയ മുളകാണ്. വത്തൽ മുളക് എന്നൊക്കെ നമ്മൾ പറയില്ലേ, കൊല്ലമുളക്, വത്തൽ മുളക് എന്നൊക്കെ പറയുന്ന ആ മുളകാണ് അതിലുണ്ടായത്. ഏതാണ്ട് 2 അടി പൊക്കമേ ഉള്ളൂ, പക്ഷേ എങ്കിൽ ഇതിന് ഒരു 4-5 മാസം പ്രായമുണ്ട് കേട്ടോ. അപ്പം അതും ഒരറിവാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇതുപോലെ, ഞാൻ പറഞ്ഞല്ലോ, മുളക് കൃഷി ചെയ്യുന്നത്. അപ്പം ഈ ചെറിയ ഇലയിൽ ഉള്ള ചെടി എന്ന് പറഞ്ഞാൽ അത് വലിയ മുളകാണ് ഉണ്ടാകുക എന്നുള്ളതും ഒരു അറിവാണ്. എനിക്ക് പുതിയ അറിവാണ്. പ്രിയ പ്രേക്ഷകർക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, എന്നാലും ഞാനത് പകർന്നു നൽകുന്നു എന്ന് മാത്രം. അതിനൊരു ഉദാഹരണം പറഞ്ഞാൽ, അമ്പലം ചെറുതാണെങ്കിലും പ്രതിഷ്ഠ വലുതാണ് എന്നൊരു ചൊല്ലുണ്ടല്ലോ, അതുപോലെയാണ് ഈ സംഭവം. കറിച്ചതായത് കണ്ടില്ലേ, ഇത് വലിയ ഇല അല്ലേ, വട്ട ഇലയാണ്. പക്ഷെ ഇതിലുണ്ടായിരിക്കുന്നത് പ്രത്യേക ടൈപ്പ് കാന്താരിയാണ്. അതാ ഉണ്ടോ, ഉണ്ടമുളക് പോലത്തെ കാന്താരി. ഇതിപ്പോൾ ആദ്യമായിട്ട് പൂത്താണ്. ഇതൊരു 4 മാസം പ്രായമുള്ളൂ. ഏതാണ്ട് ഇതിൻ്റെ ഒപ്പം തന്നെ മേടിച്ച വിത്താണത്. പക്ഷെ ഇതിന് നല്ല വളർച്ചയുണ്ട്, ഇതിന് ഹൈറ്റ് കുറവാണ്. അപ്പോൾ ഇതിനൊക്കെ ഞാനിപ്പോൾ മത്സ്യവളം ഒഴിച്ചു കൊടുക്കാൻ തുടങ്ങി. അത് മത്സ്യത്തിൻ്റെ വെള്ളം. അപ്പോൾ എങ്ങനെയുണ്ട് അതിൻ്റെ ഗ്രോത്ത്, പെട്ടെന്ന് ഹൈറ്റ് വയ്ക്കുന്നുണ്ടോ അല്ലെങ്കിൽ കൂടുതൽ ഉണ്ടാകുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയാണ്. അപ്പോൾ ഇതുപോലത്തെ 2 ചട്ടി എൻ്റെ അടുത്തുണ്ട്, 2 മൂടുണ്ട് ഇപ്പോൾ ഈ വലിയ മുളകുണ്ടായത്. അപ്പോൾ ഒരെണ്ണത്തിൽ മാത്രമാണ് ഞാനിപ്പോൾ
മത്സ്യം കഴുകി വെള്ളം ഒഴിക്കുന്നത്. മറ്റേതിൽ വെറും ചാണകവും ഈ പറഞ്ഞ കരിയില കൃഷിയാണ്. ഇതും കരിയില കൃഷിയാണ് കേട്ടോ. അപ്പോൾ അതിലൊഴിക്കുന്നതിൽ ഇതിന് മാത്രമേ ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ ഡിഫറൻസ് അറിയാം നമുക്ക്. ഇറ്റ് വിൽ ടേക്ക് ടൈം എന്നുള്ളതാണ് വേറൊരു കാര്യം. അപ്പോൾ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ അതൊരു പരീക്ഷണം കൂടി അതിൻ്റെ ഇടയിൽ നടത്തുക എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അല്ലാതെ ഈ നാട്ടറിവ് നല്ലതാണ്, കേട്ടറിവ് നല്ലതാണ്. അതേസമയം യൂട്യൂബിലെ അറിവ് നല്ലതാണോ എന്ന് ചോദിച്ചാൽ ഞാനതിന് ഉത്തരം പറയാൻ തയ്യാറല്ല. കാരണം പല കൃഷിക്കാരും അല്ലെങ്കിൽ കൃഷി ചെയ്യുന്നെന്ന് പറയുന്ന ആൾക്കാരും ഈ ഒരു കട അല്ലെങ്കിൽ 2 കട മുളക് കൊണ്ടൊക്കെയാണ് യൂട്യൂബ് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് ഈ പറഞ്ഞൊരു കാര്യമായിട്ട് അതിൻ്റെ ഗുണദോഷങ്ങളെക്കുറിച്ച് പറയാൻ പറ്റുമോ എന്നും എനിക്കറിയില്ല കേട്ടോ. എനിക്ക് എൻ്റെ അടുത്ത് ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ 10-60 കട മുളകുണ്ട്. വേറെ പ്ലോട്ടിലുള്ളത് അവിടെ 60 കടയുണ്ട്. പിന്നെ അവിടുന്ന് കൊണ്ടുവന്ന തൈകൾ, മീൻസ് അവിടെ പറിച്ച് കളയാൻ വേണ്ടി കൊണ്ടുവന്ന തൈകൾ ഇവിടെ 10-20 തൈകൾ ഞാൻ താമസിക്കുന്ന പ്ലോട്ടിലുണ്ട്. അതെല്ലാം ഇതിൽ ചട്ടിയും ഗ്രോ ബാഗിലേക്ക് വെച്ചിരിക്കുന്നത്. മറ്റേ സ്ഥലത്ത് ഞാൻ നിലത്താണ് നട്ടിരിക്കുന്നത്. അതാണ് 2 ടൈപ്പുള്ള 2 രീതിയിലെ വളങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞത്. ചട്ടിയിലുള്ള മുളകിന് എങ്ങനെ വളം ചെയ്യണം, നിലത്ത് നമുക്ക് വളരെ ഈസിയായിട്ട് ചെയ്യാം എന്നുള്ളതാണ് വേറൊരു കാര്യം. ചട്ടിയിലാകുമ്പോൾ ഈ പറഞ്ഞാൽ ഈ കോഴിക്കാഷ്ടം, അത് പറയാൻ പറഞ്ഞ ഒരു കേസാണ്. കോഴിക്കാഷ്ടം ഏറ്റവും നല്ല വളമാണ്, പ്രത്യേകിച്ച് ഈ മഴക്കാലത്ത്. അതായത് 120 രൂപ മാത്രമേ ഒരു ചാക്ക് കോഴി വളത്തിനുള്ളൂ. അപ്പോൾ അത് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നമുക്ക് നിസ്സാരമായിട്ട് പറമ്പ് മുഴുവൻ വിതറാം. എങ്ങനെ വിതറണം എന്ന് ചോദിച്ചാൽ ഞാൻ ചെയ്യാറ് ഇതുപോലെ ചാണകവും ഇതുപോലൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ഈ നമ്മുടെ കോരിയിൽ അടിച്ചുവാരിയ കോരി കൊണ്ട് കൈ കൊണ്ട് എടുക്കാറില്ല കേട്ടോ. അതെടുത്ത് വലിയൊരു പാത്രത്തിലിട്ട് വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളം കലക്കിയിട്ട് അപ്പം തന്നെ ഒഴിക്കും. ചെയ്യാനും പുളിക്കാനും നിൽക്കില്ല, ഭയങ്കര സ്മെല്ലായിരിക്കും. എന്നിട്ട് കുറച്ച് മണ്ണ് തൂക്കി കൊടുത്താൽ അവൻ മണ്ണിൽ കിടന്ന് ചീഞ്ഞു. ഈ പറഞ്ഞത് പ്രത്യേകിച്ചും ചട്ടികളിലൊക്കെ ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, വളരെയധികം വെള്ളം ചേർക്കണം, വളരെ നേരിയ തോതിൽ ഒഴിക്കാവുള്ളൂ, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും എന്നൊക്കെയാണ് എൻ്റെ അറിവ്. ഇവിടെ ഞാൻ വളരെ ലൈറ്റായിട്ട് ഒഴിക്കുന്നുണ്ട്. ഇതുവരെ ഒരു ചെടിയും അങ്ങനെ കരിഞ്ഞു പോയിട്ടില്ല, നശിച്ചു പോയിട്ടില്ല. പിന്നെ വളപ്പിലാണെങ്കിൽ നമുക്ക് 2 നിര മുളക് ഉണ്ടെന്ന് വിചാരിക്കുക. അങ്ങനെയാണ് നട്ടേക്കുന്നത്. ഒരു 3 അടി അല്ലെങ്കിൽ 4 അടി അകലത്തിലാണ് നട്ടിരിക്കുന്നത് നിരയായിട്ട്. അപ്പോൾ ഇതിൻ്റെ സെൻറ്ററിൽ മാത്രമേ ഇത് ഒഴിച്ചു കൊടുക്കുള്ളൂ. അപ്പോൾ 2 ചെടിക്കും 20 നിൽക്കുന്ന എല്ലാ ചെടികൾക്കും ഈ കോഴിക്കാഷ്ടം വളം വലിച്ചെടുക്കാൻ പറ്റില്ല. അതുമാത്രമല്ല, കടയ്ക്ക് കൊണ്ടിട്ട് അതിന് കോഴിക്കാഷ്ടത്തിന് ഭയങ്കര ചൂടാണത്രേ. അപ്പോൾ ആ ചൂട് കൊണ്ട് ഇത് ദ്രവിച്ചു പോകില്ല. ഏത് കട ചെയ്യില്ല, അല്ലെങ്കിൽ ഉണങ്ങിപ്പോവുക, ഒന്നും ചെയ്യില്ല എന്നാണ് എൻ്റെ അനുഭവം. ഞാൻ എൻ്റെ അനുഭവമാണ് പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ വീഡിയോയിൽ അത് കാണിച്ച വീഡിയോയിൽ ഞാനത് പറയാൻ വിട്ട ഒരു കേസാണ്. അതാണ് ഇപ്പോൾ ഇവിടെ പറയുന്നത്. പിന്നൊരു കാര്യം, ഞാനിപ്പോൾ കഴിഞ്ഞ കഴിഞ്ഞ മാസത്തിൽ ഈ ഒരു വിത്തിൻ 30 ഡേയ്സ് ഒരു 3-4 കിലോ മുളക് പറിച്ചു കേട്ടോ, കാന്താരി മുളക്. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കടയുണ്ട്, അവിടെ കൊടുത്ത പുള്ളി 350-400 വെച്ച് തരുന്നുണ്ട്. അത്രേ ഉള്ളൂ. നമ്മളിപ്പോൾ ഇവിടെ കൊടുത്താൽ മേടിക്കാൻ ചെല്ലുമ്പോൾ 600 രൂപ 700 രൂപയൊക്കെ പറയുമായിരിക്കും. അപ്പോൾ അത്രേ നമുക്ക് കിട്ടുള്ളൂ. ബാക്കി ഇടനിലക്കാരൻ എന്ന ഈ കച്ചവടക്കാരനുകളാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചുവല്ലോ. ഇപ്പോൾ കൃഷിക്കാരന് വലിയ ലാഭമൊന്നുമില്ല. ഇതൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഞാനൊരു 2 കിലോ പറിച്ചു. 2 കിലോ പറിച്ചിട്ട് ലേലം ചെയ്യൽ തന്നെ. കടകളിൽ കൊണ്ടുപോവുക, അവിടെ ചിലവ് പറയും അത് പോയില്ല ചേട്ടാ, ആൾക്കാർക്ക് വേണ്ട എന്ന് പറയും. അപ്പോൾ നമ്മൾ മേടിക്കാൻ ചെല്ലുമ്പോൾ അവർ വലിയ വില പറയുകയും വിൽക്കാൻ ചെല്ലുമ്പോൾ നിസ്സാരമായിട്ട് കാണുകയും ചെയ്യുന്ന ഒരു രീതിയാണ്. പല കർഷകർക്കും അറിയാം ഈ സംഭവം. അപ്പോൾ ഇവിടെ വേറെ കൂട്ടായ്മയോ അതൊക്കെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാനതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ടുമില്ല. ഇനിയിപ്പോൾ ഈ പറഞ്ഞ ഈ മാളുകളിലൊക്കെ ഈ പറഞ്ഞൊരു 5 കിലോ വെച്ച് ആഴ്ചയിൽ കൊടുക്കൂ എന്ന് പറയുന്ന സംഭവത്തിന് ഞാനില്ല. ഞാൻ ഈ കൃഷി ഇങ്ങനെ കണ്ടതിനെക്കുറിച്ച് വളരെയധികം വീഡിയോസ് യൂട്യൂബിൽ കണ്ടു. അത് പലതും സത്യമാണോ എന്നറിയാൻ വേണ്ടി ഞാൻ ചെയ്തു നോക്കിയതാണ്. അപ്പോൾ എൻ്റെ അനുഭവം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞാൽ അത് പലതും വെറും തട്ടിപ്പ് വീഡിയോ മാത്രമാണ് എന്ന് തന്നെ പറയാൻ ഉദ്ദേശിക്കുകയാണ്. അപ്പം
അതുപോലെ തന്നെ അത് കണ്ടില്ലേ, ഇപ്പോൾ ഇത് ഒരു സെറ്റ് അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. സാധാരണ യൂട്യൂബിൽ ചെയ്യുന്ന മാതിരി ഒരു സെറ്റ് അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. ക്യാമറ എന്ന് പറയുന്നത് എൻ്റെ ഫ്രണ്ടിലിരിക്കുകയാണ്. അതിലിപ്പോൾ ISO 350 മറ്റാണ്. ഇപ്പോൾ മഴക്കാറ് ഉള്ളതുകൊണ്ട് ഞാനിവിടെ ലൈറ്റും വെച്ചിട്ടുണ്ട്. അതായത് 25 ഫ്രെയിം പെർ സെക്കൻഡ്. അതിൻ്റെ ഡബിൾ ആയിരിക്കണം ഷട്ടർ സ്പീഡ്. അപ്പോൾ 1/50. പിന്നെ എഫ് സ്റ്റോപ്പ് ആൻഡ് ISO 350. അതിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ക്യാമറാമാൻ ഈ പറയുന്ന മാതിരി പിന്നെ അതിൻ്റെ 1/3 എന്താ പറയുക അങ്ങനെയൊക്കെ ഉണ്ട്. അതൊന്നും ഞാൻ നോക്കാറൊന്നുമില്ല കേട്ടോ. 1/3 പോർഷനിൽ ഫോട്ടോഗ്രാഫി എടുക്കണം എന്നാലേ അതിന് ഭംഗിയുള്ളൂ എന്നൊക്കെ പറയും. ഇതിലൊന്നും ഞാൻ പോയിട്ടില്ല, ഞാൻ പഠിച്ചു വരുന്നുള്ളൂ. അപ്പോൾ ഒരു ക്യാമറകളുണ്ട് വെറുതെ തമാശയ്ക്ക് നേരം പോകണ്ടേ. കൊറോണ കാലത്ത് അല്ലാതെ എന്താ ചെയ്യുക. അതുകൊണ്ട് ഈ പറഞ്ഞാൽ കൃഷി തുടങ്ങിയതല്ല, യൂട്യൂബ് ചെയ്യാൻ വേണ്ടി കൃഷി തുടങ്ങിയതല്ല. സത്യം പറഞ്ഞാൽ കൃഷി തുടങ്ങിയപ്പോൾ യൂട്യൂബ് ചെയ്തു പോയതാണ്. അതുകൊണ്ടാണ് എൻ്റെ ഒരു വീഡിയോയിലും ഞാൻ പല കാര്യങ്ങളും പറയാറില്ല. എല്ലാവരും പറയുന്ന ചില കാര്യങ്ങളുണ്ട്, അതെന്താണെന്ന് ഇവിടെ പറയുന്നുമില്ല. എല്ലാവർക്കും അത് മനസ്സിലായി കാണും. എനിക്കതിന് ആഗ്രഹവുമില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത് മുളകിനെക്കുറിച്ചാണല്ലോ. ഇത്തിരി നീണ്ടുപോയി അല്ലേ. അപ്പോൾ ഈ മുളകിനെക്കുറിച്ച് പറയുമ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ വിൽക്കാൻ വേണ്ടി മുളക് ഒരിക്കലും നടരുത്. എൻ്റെ അനുഭവമാണ്. ഇനി വീട്ടിലാവശ്യമാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ ചെറിയ കുടുംബമൊക്കെയാണല്ലോ, ഒരു 5 കട 10 കട അധികം 2 കൊല്ലം വരെ ആയുസുള്ള ചെടികളാണ് മുളക്. അപ്പോൾ 2 കൊല്ലം വരെ നമുക്ക് ഒന്നും പേടിക്കണ്ട. അപ്പോൾ ഈ 2 കൊല്ലം വരെ നമ്മൾ അതിൽ നിന്ന് വിത്ത് കൊടുക്കരുത് കേട്ടോ. മുളകാകുമ്പോൾ എന്തായാലും വിത്ത് ഉണ്ടാവും. കാരണം മുളക് നമുക്ക് ഒരിക്കലും പൂർണ്ണമായിട്ട് പറിക്കാൻ പറ്റില്ല. ഇതുപോലത്തെ ചെടിയിൽ വലിയ മുളക് നമുക്ക് പിന്നെയും പറിക്കാം. ഈ കാന്താരി മുളക് ഇത്തിരി കൂടി പൂത്തൊളിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എത്ര ആംഗിളിൽ നിന്ന് പറിച്ചാലും ഫോട്ടോഗ്രാഫി എടുത്ത് നോക്കി പറിച്ചാലും ഈ പറഞ്ഞ അതിൽ ഏതെങ്കിലും ഒരെണ്ണം ഏതെങ്കിലും ഇലയുടെ അടിയിൽ വിട്ടുപോയിട്ടുണ്ടാവും. അത് പഴുക്കും എന്നുള്ളത്, മൂത്ത് പഴുക്കും അതുമ്പോൾ തന്നെ എന്നും ആണ് എൻ്റെ അനുഭവം. അപ്പോൾ ആ നിലത്ത് വീഴുന്ന മുളകെടുത്ത് നമ്മൾ ഉണക്കിക്കഴിഞ്ഞാൽ അത് വിത്തായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ 1.5 കൊല്ലത്തേക്ക് സത്യം പറഞ്ഞാൽ വിത്തിനായിട്ടൊന്നും ഇടരുത് ചെടിയുമേ. കാരണം ചെറിയ വിത്തിനായിട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഉൽപ്പാദനം കുറയും എന്നാണ് എൻ്റെ അനുഭവം. അപ്പോൾ എല്ലാം ഈ പറഞ്ഞ മാതിരി ആയത് പറിക്കുമ്പോൾ വീണ്ടും പൂവിടും, വീണ്ടും നമുക്ക് എന്താ പറയുക വിളവ് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഒരു 5 കടയിൽ 10 കട മതി ഒരു കുടുംബത്തിലേക്ക്. ബാക്കി സ്ഥലത്ത് ഈ പറഞ്ഞാൽ പലയിനം പച്ചക്കറികൾ നടുക. ഇതിപ്പോൾ ഞാനൊരു എന്താ പറയുക ഹോളായിട്ട് ഇത് മാത്രം ചെയ്തുകൊണ്ട് എൻ്റെ ഒരു അനുഭവമാണത്. അപ്പോൾ ഒരു വിള എന്ന് പറഞ്ഞാൽ ആ വിള മാത്രം ചെയ്യരുത്. സമ്മിശ്ര കൃഷി രീതി അത് നാം അനുകരിക്കണം. പിന്നെ ഇതെന്ത് അനുകരിച്ചാലും നമുക്ക് എല്ലാ സാധനവും നമ്മൾ കഴിക്കുന്ന എല്ലാ സാധനവും നമുക്ക് വീട്ടിൽ ഉൽപ്പാദിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ വിഷമടിക്കാത്ത മുളകാണ്, വിഷമടിക്കാത്ത പച്ചക്കറി, ഇറ്റ് ഈസ് ഓക്കെ, വെൽ ആൻഡ് ഗുഡ്. പക്ഷേ എങ്കിൽ നാം കേരളീയർ പലരും ഈ പറഞ്ഞ മാതിരി ഇതൊക്കെ പറയും, മീൻ വളർത്താൻ പറയും അല്ലേ. ഇതിനെല്ലാത്തിനും അതിൻ്റെ ഡ്രോബാക്സ് ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഒന്നാമത്തെ കാര്യം, കൃഷി ചെയ്യുമ്പോൾ ഈ പറഞ്ഞ മാതിരി വിൽക്കാൻ വേണ്ടി കൃഷി ചെയ്യരുത്. വീടുകളിൽ നമ്മൾ കൃഷിക്കാരനെ ചെയ്യാം കേട്ടോ, സമയം വേണ്ടി ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ പ്രതീക്ഷിച്ച വരുമാനം കിട്ടിയില്ല. രണ്ടാമത്തെ കാര്യം സമ്മിശ്ര കൃഷി ചെയ്യുക. പലവിധ വെണ്ടയ്ക്ക, വഴുതനങ്ങ അതുപോലത്തെ സാധനങ്ങൾ നടുക. 2-3 കട മതി, അല്ലെങ്കിൽ 10 കട മാക്സിമം എന്തായാലും. അതിൽ നിന്ന് നമുക്ക് കിട്ടുക, നമുക്ക് വീട്ടിൽ ഉപയോഗിക്കുകയും ചെയ്യാം. പക്ഷേ ഇത് മാത്രം വിഷമില്ലാത്ത കഴിച്ചിട്ട് കാര്യമൊന്നുമില്ല. ബാക്കി വരുന്ന എല്ലാ സാധനങ്ങളും വിഷമാണ് അല്ലേ. ഈവൻ നമ്മുടെ റൈസ് വരെ, നമ്മൾ കഴിക്കുന്ന അരി വരെ ഫുള്ള് വിഷമാണ്. അപ്പോൾ വിഷമില്ലാത്തത് ജൈവമാണ് എന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് അഹങ്കരിക്കാമെന്നുള്ളൂ. പക്ഷേ ഇതിൽ കാര്യമൊന്നുമില്ല. അപ്പോൾ കഴിവതും നമ്മുടെ അധ്വാനം കൊണ്ട് ഉണ്ടാക്കുന്നത് ഒരു സന്തോഷമാണ് ഉണ്ടായിക്കാണ് അല്ലേ. നമുക്ക് വളരെയധികം മാനസിക സന്തോഷം കിട്ടുന്ന ഒരു സംഭവമാണ്. ഒരു പയർ നട്ടു, അത് മുളയ്ക്കുമ്പോൾ 2 ഇല വരുമ്പോൾ നമുക്ക് സന്തോഷം ഉണ്ടാവില്ല. കറിച്ച് 2 ഇല വരുമ്പോൾ അത് തന്നെത്താൻ 2 ഇല വരും എന്ത് നട്ടാലും. പക്ഷെ 3ാമത്തെ ഇല വന്നാൽ അത് അതിൻ്റെ അർത്ഥം നമ്മൾ അതിന് കൊടുത്ത വളം അല്ലെങ്കിൽ നമ്മൾ നട്ട ആ ചെടി അത് ഭൂമിയിൽ വളരാൻ തയ്യാറായി എന്നുള്ളതാണ്. ആ ഒരു സന്തോഷം നമുക്ക്, ആ ഒരു ദൃശ്യം ഒരു കൃഷിക്കാരന്
നൽകുന്ന സന്തോഷം എന്താ പറയുക, വർണ്ണിക്കാൻ പറ്റാത്തതാണ് അല്ലേ, അവർണ്ണനീയം എന്നൊക്കെ പറയല്ലേ. അതാണ് സത്യം പറഞ്ഞാൽ കൃഷിയിൽ നിന്ന് ഒരിക്കലും ലാഭം പ്രതീക്ഷിക്കരുത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ഒരിക്കലും മുതൽ മുടക്കി കൃഷി നടത്തരുത്. ഇപ്പോൾ പോളിത്തീൻ എന്തോ ഷീറ്റൊക്കെ ഇട്ട് പണ്ട് നമ്മുടെ കൃഷി വകുപ്പ് കൃഷി ചെയ്യാൻ പറഞ്ഞിരുന്നു ഇല്ലേ, കൂടിട്ട് അമ്പലം പോലെ കാലൊക്കെ കഴിയാതെ തീറു. 14 വർഷത്തിന് ശേഷമാണ് ഈ കൃഷി വകുപ്പ് തന്നെ പറയുന്നത് ആ കൃഷി രീതി കേരളത്തിന് പറ്റുകയില്ല എന്ന്. അതിനെ ഗ്രീൻ ഷീറ്റ്, എന്തിനാ ഗ്രീൻ ഷീറ്റൊക്കെ മേടിച്ച് പൈസ കളയുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ ഈ മുളക്, എന്ത് പച്ചക്കറി ഇപ്പോൾ പെർ കിലോ 20 രൂപയ്ക്ക് നമുക്ക് കിട്ടും ഇല്ലേ, എന്തും കിട്ടും. ഈ പേരയ്ക്കും കിട്ടും ഇല്ലേ. ഈ പേരയ്ക്കൊക്കെ വളപ്പിലുണ്ട് കേട്ടോ. ഇതിപ്പോൾ വളപ്പിൽ നിന്ന് പറിച്ചൊന്നുമല്ല, ഞാൻ പൈസ തൊട്ട് മേടിച്ചാണ്. അപ്പം ഇതെല്ലാം 20 രൂപയ്ക്ക് കിട്ടും. അപ്പം നമ്മുടെ അധ്വാനത്തിൻ്റെ വില, അതുപോലെ തന്നെ കൂലിക്കാരത്തിന് അവരുടെ ചിലവുകൾ, ഇതെല്ലാം നോക്കുമ്പോൾ ഇത് ഭയങ്കര നഷ്ടം തന്നെയാണ് അല്ലേ. നമ്മൾ ഒരു മുളകിന് അപ്പോൾ ഒരു 5 രൂപ 10 രൂപയൊക്കെ വില വരും, നമ്മുടെ അധ്വാനം കൂടി കണക്കാക്കി അതിൻ്റെ ഒരു വിലയിടുകയാണെങ്കിൽ. അപ്പം നമ്മൾ നട്ട് വളർത്തുന്ന പച്ചക്കറി എന്തായാലും ഇപ്പോൾ ക്യാബേജ് 20 രൂപയുള്ളൂ, അല്ലെങ്കിൽ 14 രൂപയുള്ളൂ. 14 രൂപയ്ക്ക് ഒരു ക്യാബേജ് കിട്ടി. നമ്മളൊരു ക്യാബേജ് നട്ട് 4 മാസം അതിനെ പരിപാലിച്ച്, ക്യാബേജിനെ ഏറ്റവും കൂടുതൽ എന്താ പറയുക പുഴുശല്യമുള്ളത് നട്ടവർക്കറിയാം. എനിക്ക് അനുഭവമുണ്ട്. ഈ പുകയില കഷായവും മറ്റേ എന്താ പറയുക സോപ്പും ലായനിയും ഇതെല്ലാം ഈ പറഞ്ഞാൽ ഈ ഡെയിലി എന്നോണം അടിച്ചാൽ മാത്രമേ ഇതിൽ നിന്ന് നമുക്ക് പുഴുശല്യം മാറിക്കിട്ടുള്ളൂ. അതുമാത്രമേ രാവിലെ 5:30 എണീക്കണം. 5:30 എണീറ്റ് ചെല്ലുമ്പോൾ മാത്രമേ നമുക്കിതിനെ പുഴുവിനെ പെറുക്കി കളയാൻ പറ്റുള്ളൂ. ഇവനെ ആ വെളിച്ചാകുമ്പോഴത്തേക്കും ഈ പുഴു നേരെ മണ്ണിലേക്ക് വീണ് അവിടെ എവിടെയെങ്കിലും ഒളിച്ചിരിക്കും, നമ്മൾ കാണില്ല. ഇതെല്ലാം അനുഭവമാണ്. അപ്പോൾ ഞാൻ ആലോചിക്കുന്നത് ഈ ക്യാബേജ് എന്ന് പറഞ്ഞാൽ 14 രൂപയ്ക്ക് കിട്ടുന്ന ക്യാബേജ് എന്തുമാത്രം വിഷം അതിലടിച്ചിട്ടുണ്ടാവും ഇല്ലേ. പിന്നെ ഇത് ചിലരൊക്കെ ചട്ടിയിൽ ക്യാബേജ് ടൗണിലൊക്കെ വളർത്തുന്നതാണ്. അതിനൊക്കെ എനിക്ക് വലിയ അഭിപ്രായമൊന്നുമില്ല. കാരണം വെച്ചാൽ ചട്ടി വീട്ടിലെങ്കിൽ വളർത്താം, ഇതൊക്കെ പഴയ ചട്ടിയിലവിടെ കിടന്നിരുന്നതാണ്. അല്ലാതെ ഒരു ചട്ടി മേടിച്ച് ക്യാബേജ് ആയിട്ട് 14 രൂപയ്ക്ക് കിട്ടുന്ന ഒരു ക്യാബേജിന് നമ്മൾ 60 രൂപ മുടക്കേണ്ട കാര്യമില്ല. പിന്നെ ക്യാബേജ് നട്ട് ഞാൻ പറഞ്ഞ ഒരു ക്യാബേജ് നട്ട് 3-4 മാസം പരിപാലിച്ചാൽ ആ ക്യാബേജിന് ഒരു ക്യാബേജിന് വില 100-150 രൂപ വരും. അത് മതിയാവില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ ഇതൊക്കെയാണ് കൃഷിയുടെ അനുഭവങ്ങൾ. ഇനിയും വേറൊരു കൃഷിയുമായിട്ട് അല്ലെങ്കിൽ മുളകിൻ്റെ ഇനി അനുഭവങ്ങൾ കുറച്ച് നാൾ കഴിഞ്ഞ് ഞാൻ പറയാം, അല്ലെങ്കിൽ ചിലപ്പോൾ അടുത്ത് തന്നെ പറയേണ്ടി വരും. അതിലൊരു രഹസ്യമുണ്ട്, ആ രഹസ്യം പറയാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇത് യൂട്യൂബ് ചെയ്യാൻ വേണ്ടി ഞാനൊരു കൃഷി തുടങ്ങിയതല്ല. കൃഷി ചെയ്തപ്പോൾ യൂട്യൂബ് ചെയ്തു പോയി. കാരണം വെച്ചാൽ കയ്യിൽ എല്ലാ ആയുധങ്ങളും ഉണ്ട്. അപ്പോൾ എനിക്ക് ക്യാമറ പണ്ട് തൊട്ട് ഇഷ്ടമാണ്, ഒരു ഫോട്ടോഗ്രാഫി പണ്ട് തൊട്ട് ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ പക്ഷേ ആരുടെ മുമ്പിൽ ഇതുപോലെ ഇരുന്ന് ഒന്നും ചെയ്യാറില്ല. പണ്ട് എല്ലാ സമയമൊന്നും ഉണ്ടായിരുന്നില്ല ജോലിയുള്ളതുകൊണ്ട്. ഇന്നിപ്പോൾ ഫ്രീ ആകുമ്പോൾ വെറുതെ ഇരിക്കുക, വാചോടിക്കുക. അപ്പോൾ എൻ്റെ മുന്നിലിരിക്കുന്നത് ആയിരങ്ങളാണ് എന്നുള്ള ഒരിത്. അപ്പോൾ വെറുതെ നമ്മളിങ്ങനെ സംസാരിക്കുന്നു, അത് രസമല്ലേ. നമ്മൾ ജീവിക്കുന്നത് എന്തിനാ? സന്തോഷിക്കാൻ വേണ്ടിയാ. അപ്പോൾ ഒരു സന്തോഷം പങ്കിടുന്നു എന്ന് മാത്രം വിചാരിക്കുക. എല്ലാവർക്കും നമസ്കാരം. ഓക്കെ, താങ്ക് യു, ബൈ.